നമസ്കാരം. ലിവ് ഇൻ ടുഗദർ പങ്കാളിയെ കൊന്ന് 35 കഷ്ണമാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച യുവാവിന്റെ ക്രൂരത തലസ്ഥാനത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. 5 മാസം മുൻപ് നടന്ന കൊലപാതകം ഇപ്പോഴാണ് പുറം ലോകം അറിയുന്നത്. വിവാഹത്തിന് നിർബന്ധിച്ച പങ്കാളിയായ ശ്രദ്ധയെ കഴുത്ത് ഞെരിച്ചു കൊലപ്പെടുത്തിയ അഫ്തബ് അമീൻ പൂണാവാല അതിനുശേഷം എങ്ങനെ രക്തം വൃത്തിയാക്കാം, കുറ്റകൃത്യത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്ന ഗവേഷണത്തിലായിരുന്നു. ഇതിനുവേണ്ടി മനുഷ്യ ശരീരത്തെക്കുറിച്ചും രക്തം വൃത്തിയാക്കുന്നത് എങ്ങനെ എന്നുമെല്ലാം ഇയാൾ ഗൂഗിളിൽ പഠിച്ചു. മെയ് 18 ശ്രദ്ധയെ വകവരുത്തിയ ശേഷം ശരീരം എങ്ങനെ മറവു ചെയ്യാമെന്ന് ആലോചിച്ചു. ശരീരം മുറിച്ചു നീക്കുന്നതിന് വേണ്ടിയാണ് താൻ ശരീരശാസ്ത്രം പഠിച്ചത് എന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. ഇയാളുടെ മൊബൈൽ അടക്കം ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ എല്ലാം അന്വേഷണ സംഘം പിടിച്ചെടുത്തു. ഇരുവരും ഒരു ഡേറ്റിംഗ് സൈറ്റ് വഴിയാണ് പരിചയപ്പെട്ടത്. ഛത്തർപൂരിലെ വാടക അപ്പാർട്ട്മെന്റിലായിരുന്നു താമസം. നവംബർ 10 ശ്രദ്ധയുടെ പിതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ FIR ഇട്ട് അന്വേഷണം ആരംഭിച്ചത്. ഗൂഗിളിൽ തിരഞ്ഞ ശേഷം അഫ്തബ് രക്തം തളം കെട്ടിക്കിടന്ന തറ ചില രാസവസ്തുക്കൾ ഉപയോഗിച്ച് വൃത്തിയാക്കി. രക്തം പുരണ്ട വസ്ത്രങ്ങൾ സുരക്ഷിതമായി ഉപേക്ഷിച്ചു. മൃതദേഹം ബാത്റൂമിലേക്ക് മാറ്റിയ ശേഷം സമീപത്തെ കടയിൽ നിന്ന് 300 ലിറ്ററിന്റെ ഫ്രിഡ്ജ് വാങ്ങി. പിന്നീട് മൃതദേഹം 35 കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. മുംബൈയിലെ ഒരു കോൾ സെന്ററിൽ വെച്ചാണ് 27-കാരിയായ ശ്രദ്ധ വാൽക്കറെ അഫ്തബ് നേരിൽ കാണുന്നത്. ഒരു ഡേറ്റിംഗ് ആപ്പ് വഴിയാണ് ഇരുവരും പരിചയപ്പെട്ടത്. 3 വർഷത്തോളം ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിൽ കഴിഞ്ഞ ശേഷം ഡൽഹിയിലേക്ക് മാറി. വ്യത്യസ്ത മതക്കാരായിരുന്നതിനാൽ ശ്രദ്ധയുടെ മാതാപിതാക്കൾക്ക് ഇരുവരുടെയും ബന്ധത്തിൽ എതിർപ്പായിരുന്നു. ഡൽഹിയിൽ എത്തിയ ശേഷമാണ് ശ്രദ്ധ വിവാഹത്തിനായി സമ്മർദ്ദം ചെലുത്തി തുടങ്ങിയത്. പലപ്പോഴും ഇതിന്റെ പേരിലെ തർക്കങ്ങൾ പരിധി വിട്ടിരുന്നു. മെയ് 18 നിയന്ത്രണം വിട്ട അഫ്താബ് ശ്രദ്ധയെ കഴുത്തു ഞെരിച്ച് കൊല്ലുകയായിരുന്നു. ശ്രദ്ധയുടെ മൃതദേഹം മുറിച്ചു മാറ്റിയ അതേ മുറിയിൽ തന്നെയാണ് അഫ്താബ് എല്ലാ ദിവസവും കിടന്നുറങ്ങിയിരുന്നത്. മൃതദേഹാവശിഷ്ടങ്ങൾ ഉപേക്ഷിച്ച ശേഷം ഫ്രിഡ്ജും ഇയാൾ നന്നായി വൃത്തിയാക്കിയെടുത്തു. മൃതദേഹം ഫ്രിഡ്ജിൽ ഉണ്ടായിരുന്ന സമയത്ത് അപ്പാർട്ട്മെന്റിലെ ദുർഗന്ധം അകറ്റാൻ അഗർബത്തി സദാ പുകച്ചുകൊണ്ടിരുന്നു. 5 മാസം മുൻപ് നടന്ന കൊലപാതകം പിതാവ് തലസ്ഥാനത്ത് എത്തി മകളെ കാണാനില്ല എന്ന് പരാതി നൽകിയതോടെയാണ് പുറത്തു വന്നത്. കൊലയ്ക്ക് ശേഷം അടുത്ത 18 ദിവസവും മൃതശരീരത്തിന്റെ ഓരോ അവശിഷ്ടവുമായി പുലർച്ചെ 2 മണിക്കാണ് ഇയാൾ പുറത്തിറങ്ങുക. എല്ലാവരും നല്ല ഉറക്കം പിടിക്കുന്ന സമയം. മെഹ്റോളി കാട്ടിലാണ് മൃതദേഹാവശിഷ്ടങ്ങൾ ഉപേക്ഷിച്ചത്. അഫ്തബിനെ കൊലപാതകത്തിന് മാത്രമല്ല കൊലമറയ്ക്കാനും പ്രചോദനമായത് ഇതാണ്. അമേരിക്കൻ ക്രൈം ത്രില്ലർ ഷോയായ ടെക്സ്റ്റർ ആയിരുന്നു ഇദ്ദേഹത്തിന് പ്രചോദനമായത്. ഈ ഷോയിൽ നായകൻ ഒരു ഫോറൻസിക് വിദഗ്ധനാണ്. സീരിയൽ കില്ലറിന്റെ സമാന്തര ജീവിതം. അതേസമയം തന്നെ അഫ്താബ് ആകട്ടെ ഷെഫായി പരിശീലനം കിട്ടിയ ആളാണ്. അതുകൊണ്ട് തന്നെ ഇറച്ചി മുറിക്കുന്നതിൽ വിദഗ്ധനാണ് എന്ന് പോലീസ് പറയുന്നു. ശ്രദ്ധയുടെ ഒരു കൂട്ടുകാരി മാതാപിതാക്കളെ ഫോണിൽ വിളിച്ച് അവരുടെ ഫോൺ ആഴ്ചകളോളമായി സ്വിച്ച് ഓഫ് ആണ് എന്ന് അറിയിച്ചതോടെയാണ് മുംബൈയിലെ വസായിൽ നിന്ന് പിതാവ് ഡൽഹിയിലെത്തിയത്. ഏറെ നാളായി യുവതിയും മാതാപിതാക്കളും തമ്മിൽ ഫോണിൽ പോലും സംസാരിച്ചിരുന്നില്ല. പിതാവ് നവംബർ 8 ഡൽഹിയിൽ മകളെ കാണാൻ ഇവരെ ഫ്ളാറ്റിൽ എത്തി. എന്നാൽ ഫ്ളാറ്റ് പൂട്ടിയ നിലയിലായിരുന്നു.